ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചൈൽഡ് ഇവാഞ്ചലിസം ഫെലോഷിപ്പിന്റെ പ്രിയപ്പെട്ട സ്റ്റാഫ് അംഗങ്ങളെ, വോളണ്ടിയേഴ്സ്, എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ ധന്യമായ തിരുനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. യഹോവേ, നിങ്കിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു. എന്റെ ദൈവമേ, നിങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകരുതേ. എന്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുതേ. 25 സങ്കീർത്തനം 1 വാക്യം. സങ്കീർത്തനക്കാരനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യഹോവയിലേക്ക് മനസ്സുയർത്തുവാൻ ഇപ്രകാരമുള്ള ഗുഡ് ന്യൂസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചൈൽഡ് ഇവാഞ്ചലിസം ഫെലോഷിപ്പിന്റെ ഈ പ്രയത്നം, ഈ ഉദ്യമം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു കോവിഡിന്റെ കാലമാകുന്നല്ലോ ഇത്. പ്രയാസത്തിന്റെയും പ്രതിസന്ധിയുടെയും അനിശ്ചിതത്വത്തിന്റെയും കാലഘട്ടത്തിൽ നാം മുന്നോട്ട് പോകുന്നു. ദൈവമേ, നീ എനിക്ക് ഏറ്റവും അടുത്ത തുണ. എന്റെ ദൈവം എന്നെ എപ്പോഴും നിലനിർത്തുന്ന ദൈവമാകിയാൽ സ്തോത്രം എന്ന് പറയുവാൻ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ഈ ഗുഡ് ന്യൂസ് ക്ലാസ്സിലൂടെ വചനത്തിന്റെയും ഗാനങ്ങളുടെയും ഒക്കെ മധുരിമ മനസ്സിലാക്കുവാൻ, ദൈവം എത്ര നല്ലവൻ വല്ലഭൻ എന്ന് ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും സഹായിക്കട്ടെ, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് സ്തുതി. ദൈവമായ കർത്താവേ, ഗുഡ് ന്യൂസ് ക്ലാസ് ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നിന്റെ സാന്നിധ്യം, നിന്റെ കാവലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. യഹോവേ, നിങ്ങളിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നുവെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാനും പ്രയത്നിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖം ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ ഇടയാകരുതേ. ദൈവമായ കർത്താവേ, ഈ പ്രയാസത്തിന്റെയും പ്രതിസന്ധിയുടെയും വേളയിൽ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നിന്നുകൊണ്ട് ദൈവവചനത്തെ പകർന്നു കൊടുക്കാനും അത് മനസ്സിലാക്കുവാനും ഞങ്ങളേവരെയും സഹായിക്കണമേ, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സഹായിക്കണമേ. പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, CF സ്റ്റാഫ് അംഗങ്ങളെ എല്ലാവരെയും കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശക്തീകരിക്കണമേ. ദൈവമായ കർത്താവെ, ഏത് ആത്മാവിനാൽ ഈ വചനവും വ്യാഖ്യാനിക്കുന്നു അതേ ആത്മാവിനാൽ ഗ്രഹിക്കുവാനുള്ള സാവകാശവും ബുദ്ധിയും ജ്ഞാനവും ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും തരുമാറാകണമെന്ന് പണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരുന്ന നോഹ പോപ്പിനെ കുറിച്ചുള്ളൊരു കഥ ആണ് നമ്മൾ ഈ പാട്ടിലൂടെ പഠിക്കുന്നത്. നമുക്ക് ഈ പാട്ടൊന്ന് കേൾക്കാം. മനസ്സിലായോ? ഇനി ചേച്ചിമാർ ആ 4 ലൈൻ ഒരുമിച്ച് പാടാം. അതായത് നമുക്ക് ഓരോ ലൈനായിട്ട് പഠിക്കാം. അതെ, കേട്ടോ. നോഹ എന്നൊരപ്പച്ചൻ ഗോഫർ എന്ന മരം കൊണ്ട് തട്ടി മുട്ടി പണിയായി പെട്ടകം അങ്ങനെ റെഡിയായി.
മനസ്സിലായോ? ബാക്കി രണ്ട് ലൈൻ നമുക്ക് പഠിക്കാവേ. പെട്ടകം അങ്ങനെ റെഡിയായി. നമുക്ക് നാല് ലൈൻ ഒരുമിച്ച് ചേച്ചിമാരുടെ കൂടെ പാടാമോ? ഒന്നുകൂടെ പാടാവേ. ചേർന്ന് പാടാമേ. കുഞ്ഞുങ്ങളെല്ലാം നന്നായി പാടുന്നുണ്ടോ? പക്ഷികൾ ഈ രണ്ടായി വന്നു, മൃഗങ്ങൾ ഈ രണ്ടായി വന്നു, പക്ഷികൾ ഈ രണ്ടായി വന്നു, മൃഗങ്ങൾ ഈ രണ്ടായി വന്നു, കൽപ്പന കാത്തു അപ്പച്ചൻ അനുസരിച്ചു ദൈവത്തെ, കൽപ്പന കാത്തു അപ്പച്ചൻ അനുസരിച്ചു ദൈവത്തെ. നാൽപ്പത് രാവും പകരുമതായി ശിക്ഷാവിധിയിലായല്ലോ. നമുക്ക് ചേർന്ന് പാടാം. എല്ലാരും നന്നായി പാടി. കുഞ്ഞുങ്ങളെ, നോഹയപ്പൻ എല്ലാവരെയും വിളിച്ചു. മഴ വരും, ഫ്ലഡ് ഉണ്ടാവും, എല്ലാവരും നശിക്കും. നിങ്ങൾ എല്ലാവരും ആ പെട്ടകത്തിനകത്ത് കയറി രക്ഷിക്കപ്പെടാം. പക്ഷെ ഉണ്ടല്ലോ, ആരും നോഹയപ്പച്ചനെ കേട്ടില്ല. ഇതുപോലെ നമ്മുടെ ആരുടെയും ജീവിതത്തിൽ അനുസരണ കേടും പാപങ്ങളും അല്ലെങ്കിൽ കള്ളത്തരം ഒക്കെ ഉണ്ടോ? ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു എല്ലാവരും പാവികളാണ്. പക്ഷേ ദൈവത്തിന് നമ്മൾ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ദൈവം തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തോട്ട് അയച്ചു. ലോകത്തിൽ നമുക്ക് വേണ്ടി ജനിച്ചു, ജീവിച്ചു, അവസാനം ക്രൂശിൽ മരിച്ചു. അവസാന തുള്ളി രക്തം വരെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പാപിയായി തീർന്ന് അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിച്ച് ഇന്ന് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്നു. നമ്മളെ എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലുള്ള പാപങ്ങൾ കുഞ്ഞുങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവപ്പച്ചനെ സ്വന്തം നമ്മുടെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ യേശുവപ്പച്ചൻ നമ്മുടെ ജീവിതത്തിലും വരും, നമ്മൾ യേശുവപ്പച്ചന്റെ കൂടെ ജീവിക്കും. ഹലോ കൂട്ടുകാരെ,
ഇതെന്താണെന്നറിയാമോ? ആ അതെ, മാസ്കാണിത്. നമുക്കറിയാം ഇപ്പോൾ ഗവൺമെന്റിന്റെ കർശനമായിട്ടുള്ള ഓർഡർ ഉണ്ട്, മാസ്ക് ധരിച്ച് മാത്രമേ നമ്മൾ വീടിന് പുറത്തേക്ക് പോകാവൂ. എന്നാൽ അനേകം പേര് ആ നിർദ്ദേശം വകവയ്ക്കാതെ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങി നടക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പോലീസ് അവരെ കണ്ടുകഴിഞ്ഞാൽ പിടിച്ച് വലിയ ഫൈൻ ഈടാക്കുന്നുണ്ട്. ഇതവർ ധരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ല ഉണ്ടായിരുന്നോ? ഗവൺമെൻറ് ഇട്ട ഓർഡർ അതുപോലെ അനുസരിച്ചായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, അവർക്ക് ഫൈനും കിട്ടത്തില്ല, അവർക്ക് എന്താണ് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്തുപോയിരുന്നു. പക്ഷെ അവരത് അനുസരിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഇതുപോലെയുള്ള ഫൈനൊക്കെ കിട്ടിയത്. അനുസരണം നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്ന ഒരു ശീലമാണ് അനുസരണം. അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ അനേകം വാക്യങ്ങളുണ്ട്. അതിലൊരു വാക്യമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 119 സങ്കീർത്തനം അതിൻ്റെ 1 വാക്യം ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിച്ചിരിക്കണം. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അതായത് യഹോവയുടെ, യഹോവയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവത്തിന് നൽകിയ കൽപ്പനകൾ, അതനുസരിക്കണം. അതനുസരിച്ച് നടപ്പിൽ, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിഷ്കളങ്കരായവർ, അതായത് ഒരു കള്ളത്തരമോ ഒരു ചതിവോ ഒന്നും ഇല്ലാതെ നിഷ്കളങ്കരായി ജീവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടും. അതാണ് ഇന്നത്തെ നമ്മുടെ വാക്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു തരും, നിങ്ങൾ ചേർന്നൊന്ന് പറയണം. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പറഞ്ഞുതരാൻ, ചേർന്ന് പറയുക. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഞാന് ഇനി 7 പ്രാവശ്യം നമ്മളൊന്ന് പറയാൻ പോവുകയാണ്. നിങ്ങളുടെ ഈ സ്ക്രീനിനകത്ത് വാക്യം തെളിഞ്ഞു വരും. അപ്പൊ 7 പ്രാവശ്യം ഞാൻ 1 പറയും, 2 പറയും, 7 പ്രാവശ്യം നിങ്ങൾ ആ വാക്യം പറയണം. അപ്പൊ ആദ്യത്തെ തവണ തുടങ്ങാൻ പോവുകയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, വെരി ഗുഡ്, നിങ്ങൾ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തേത്, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, ഇനി 3 തവണ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, ഇനി 4 തവണ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, ഇനി 5 തവണ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, ഇനി 6 തവണ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, ഈ 6 തവണയും നിങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ലാസ്റ്റ് തവണ, 7 തവണ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, അപ്പൊ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നീ ഒരു ദൈവപൈതലാണെങ്കിൽ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ അനുസരണമുള്ളവരായി തീരണം. ഏത് സമയത്തും നിങ്ങളുടെ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആരെയും നമ്മൾ അനുസരിക്കണം. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നീ ദൈവപൈതലല്ല എങ്കിൽ യേശു കർത്താവിൽ വിശ്വസിച്ച് ദൈവപൈതലായി തീരണം. അപ്പൊ അനുസരിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുകയാണ്. നിങ്ങൾക്കറിയാം ഇപ്പോഴും നമ്മൾ സർവ്വസാധാരണമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ക്വാറന്റൈൻ എന്ന് പറയുന്നൊരു വാക്ക്. ക്വാറന്റൈൻ, ക്വാറന്റൈൻ സെൻറ്റർ, ഹോം ക്വാറന്റൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഒക്കെ ഉണ്ട്. എന്താണ് ഇവിടെ നടക്കുന്ന, എന്താണ്? അതായത് കോവിഡ് അമിതമായിട്ട് വ്യാപിച്ച ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന ഒരാൾ മറ്റുള്ളവരിൽ നിന്നുമൊക്കെ വേർപെട്ട് ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒരു സെൻറ്ററിൽ താമസിപ്പിക്കുന്നു. അവർക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ കറക്റ്റ് സമയത്ത് എത്തിച്ചു കൊടുക്കുന്നു. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രോഗമുണ്ടെങ്കിൽ ആ 14 അല്ലെങ്കിൽ 28 അദ്ദേഹത്തിന് ആ രോഗം വരും. അദ്ദേഹത്തിൻ്റെ രോഗം വന്നാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാം. ഇൻ കേസ് അദ്ദേഹത്തിൻ്റെ രോഗമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പകരുകയും ചെയ്യരുത്.
അപ്പോൾ ഈ രോഗിക്കും അല്ലെങ്കിൽ ആ ക്വാറന്റൈൻ സെൻറ്ററിനകത്ത് കിടക്കുന്ന ആൾക്കും പുറത്തുള്ളവർക്കും ഒരുപോലെ സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതുപോലെ ദൈവം പണ്ട് കുറച്ചാളുകളെ സുരക്ഷിതമായി ഒരു ക്വാറന്റൈൻ സെൻറ്ററിനകത്താക്കി. ആ ക്വാറന്റൈൻ സെൻറ്റർ ഇന്ന് കാണുന്ന പോലെയുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളൊന്നും അല്ലായിരുന്നു, അതൊരു വലിയ മരം കൊണ്ട് അല്ലെങ്കിൽ മരം കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ ഒരു പെട്ടകമായിരുന്നു. ആ മരം ഗോഫർ മരമാണ്. 300 മുഴം നീളവും 30 മുഴം ഉയരവും 50 മുഴം വീതിയൊക്കെ ആയിട്ട് ഒരു വലിയ പെട്ടകം. ആ പെട്ടകത്തിനകത്ത് കയറിയത് ആരൊക്കെയാണെന്നറിയാമോ? 8 മനുഷ്യരുണ്ടായിരുന്നു അതിനകത്ത്. നീതിമാനും നിഷ്കളങ്കനുമായിരുന്ന നോഹ, നോഹയുടെ ഭാര്യ, നോഹയുടെ 3 മക്കളായ സേം, ഹാം, യാഫത്ത്, അവരുടെ ഭാര്യമാർ, അങ്ങനെ 8 മനുഷ്യരും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളിൽ നിന്നും 2 എണ്ണം വീതം പൂവനും പിടയുമായിട്ട് ആ പെട്ടകത്തിനകത്തേക്ക് വന്ന് കയറി. ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് നോഹ അതെല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ചു. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും 7 വീതവും പൂവനും പിടയുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ പെട്ടകത്തിനകത്ത് കയറാനായിട്ട് അനുവദിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞ ശേഷം ദൈവം ആ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചു. ഇക്കാര്യങ്ങളെല്ലാം ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്? ദൈവത്തിൻ്റെ. ഈ ദൈവം ആരാണ്? ദൈവം ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം. ഈ ദൈവം സ്നേഹവാനായ ദൈവമാണ്. ഈ ദൈവം അതുപോലെ തന്നെ വിശുദ്ധനായ ദൈവമാണ്. ഈ വിശുദ്ധനായ ദൈവത്തെ അനുസരിച്ച് നോഹ ദൈവം പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്തു. അങ്ങനെ പെട്ടകത്തിൻ്റെ വാതിലടച്ച് 7 ദിവസം കഴിഞ്ഞപ്പോൾ മഴ പെയ്തു തുടങ്ങി. 40 രാത്രിയും 40 പകലും തോരാതെ മഴ പെയ്തു. എന്താ സംഭവിച്ചത്? ആദ്യമാദ്യം ചെറിയ ചെറിയ രീതിയിൽ വെള്ളം ഉയരാൻ തുടങ്ങി. പിന്നീട് വലിയ വലിയ മലകൾ പോലും മുങ്ങുമാറ് വെള്ളം ഇങ്ങനെ ഉയർന്നു. ഈ പെട്ടകം ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി നടന്നു. ഭൂമിയിലെ ജീവജാലങ്ങൾ മുഴുവനും, ഭൂമിയിലെ ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ബാക്കിയുള്ള പക്ഷി മൃഗാദികളും സസ്യങ്ങളും മനുഷ്യരും എല്ലാം ആ വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയി. ഈ നാശത്തിന് കാരണം എന്താണെന്നറിയാമോ? ഈ മനുഷ്യൻ ചെയ്ത പാപമായിരുന്നു. എന്തോ ഈ പാപം എന്ന് പറഞ്ഞാൽ, പാപമെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതെല്ലാം പാപമാണ്. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത സംസാരം, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പ്രവൃത്തി, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ചിന്തകൾ, ഇതെല്ലാം പാപമാണ്. ആരാണ് പാപം ചെയ്ത്? എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഈ പാപത്തിനൊരു ശിക്ഷയുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണമെന്ന് ദൈവം തമ്പുരാൻ ദൈവവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. അതായത് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യരാണ് ഈ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിച്ചത്. എന്നാൽ ദൈവത്തെ അനുസരിച്ച നോഹയും കുടുംബവും അവിടെ രക്ഷപ്പെടുവാനായിട്ട് ഇടയായി. എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നീ ഒരു ദൈവപൈതലാണെങ്കിൽ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സ്വഭാവമാണ് നീ ദൈവത്തെ അനുസരിക്കണം. വേദപുസ്തകത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. 119-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാൻ. നീ ദൈവത്തെ അനുസരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ 150 ദിവസം ഈ വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരുന്നു. ഈ ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിലും അതുപോലെ തന്നെ 6-ാം അധ്യായത്തിലും ഒക്കെയാണ് ഈ സംഭവം ഇങ്ങനെ വിവരിച്ച് പറയുന്നത്. നോഹയുടെ ആയുസ്സിൻ്റെ 600-ാം സംവത്സരം 2-ാം മാസം 17-ാം തീയതി ആയിരുന്നു ഈ പ്രളയം ആരംഭിച്ചത്. എന്നാൽ 7-ാം മാസം 17-ാം തീയതി ഈ പെട്ടകം അരരാത്ത് എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൽ ഉറച്ചു. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ കടന്നുപോയി. നോഹ ഇങ്ങനെ പെട്ടകത്തിൻ്റെ കിളിവാതിലൊക്കെ അങ്ങോട്ട് തുറന്നു. പെട്ടകത്തിൻ്റെ കിളിവാതിൽ തുറന്നിട്ട് വെള്ളം കുറഞ്ഞു എന്നറിയാൻ വേണ്ടി ഒരു മലങ്കാക്കയെ പുറത്തു വിട്ടു. ആ കാക്ക ഇങ്ങനെ പോയും വന്നും പോയും വന്നും ഇങ്ങനെ ഇരുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നറിയാമോ? ഒരു പ്രാവിനെ പുറത്തുവിട്ടു. പ്രാവ് എന്ത് ചെയ്തു? പ്രാവ് ഇങ്ങനെ പറന്ന് നടന്നു. അവിടെ എങ്ങും കാലുകുത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തിരിച്ചു വന്നു. 7 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പ്രാവിനെ പുറത്തുവിട്ടു. പ്രാവ് ഇങ്ങനെ പുറത്തുപോയി ഒരു ഒലിവില കൊണ്ട് നോഹയ്ക്ക് കൊടുത്തു. അപ്പോൾ നോഹയ്ക്ക് മനസ്സിലായി വെള്ളം കുറഞ്ഞു തുടങ്ങി എന്ന് മനസ്സിലായി. വീണ്ടും പ്രാവിനെ പുറത്തുവിട്ടു. പ്രാവ് പിന്നെ തിരിച്ചു വന്നില്ല. കാരണം അപ്പോഴും പ്രാവിന് ജീവിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ അവിടെ ആയി കാണും. നോഹയുടെ ആയുസ്സിൻ്റെ 601-ാം ആണ്ട് 1-ാം മാസം 1-ാം തീയതി ഭൂമിയിലെ ജലമെല്ലാം വറ്റി. അതിൻ്റെ 2-ാം മാസം 27-ാം തീയതി ഭൂമി ഉണങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു. നോക്കു കൂട്ടുകാരെ, ഭൂമിയിലെ സകലവും നശിച്ചപ്പോൾ നോഹയും കുടുംബവും പെട്ടകത്തിൽ കടന്നുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. നോഹയ്ക്കും കുടുംബത്തിനും രക്ഷയായത് ആ പെട്ടകമാണെങ്കിൽ എന്നെയും നിങ്ങളെയും ഇന്ന് പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നത് യേശുക്രിസ്തുവാണ്. ആരാണ് യേശുക്രിസ്തു? യേശുക്രിസ്തു ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്.
ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു, നമുക്ക് വേണ്ടി ജനിച്ചു, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് കാൽവരി ക്രൂശിൽ രക്തം ചിന്തി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ആ യേശുക്രിസ്തുവിനെ നീ സ്വീകരിച്ചാൽ നിനക്ക് ദൈവപൈതലായി മാറാം. അപ്പോൾ നമ്മുടെ രക്ഷയാകുന്ന യേശുക്രിസ്തുവാണെങ്കിൽ അന്ന് നോഹയ്ക്കും കുടുംബത്തിന് രക്ഷയായത് ഈ പെട്ടകമായിരുന്നു. അങ്ങനെ 601 സംവത്സരം 2 27 തീയതി ഭൂമി മുഴുവനും ഉണങ്ങി എന്ന് നോഹ കണ്ടിട്ട് ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം നോഹയും കുടുംബവും എല്ലാം പുറത്തിറങ്ങി, അവരുടെ എടുത്ത ജീവജാലങ്ങളെല്ലാം പുറത്തുവിട്ടു. അപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചു, ദൈവം ഒരു ഉടമ്പടി ചെയ്തു, ഇനി പ്രളയം കൊണ്ട് ഭൂമി നശിപ്പിക്കുകയില്ല എന്നൊരു ഉടമ്പടി അവരുമായി ചെയ്തു. അതിൻ്റെ അടയാളമായി ദൈവത്തിൻ്റെ വില്ല് ദൈവം മേഘത്തിൽ അടയാളമായി വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം നോഹ കുടുംബമായിട്ട് ദൈവത്തിന് യാഗം കഴിച്ചു, ദൈവത്തിന് നന്ദി കരയേറ്റിക്കൊണ്ട് ഒരു വലിയ ആരാധന അവനവിടെ നടത്തി. എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നോഹയും കുടുംബവും ദൈവത്തെ അനുസരിച്ചു. നീ ഒരു ദൈവപൈതലാണെങ്കിൽ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നീ അനുസരിക്കുന്നവനായിരിക്കണം, അല്ലെങ്കിൽ നീ അനുസരിക്കുന്നവളായിരിക്കണം. 119 സങ്കീർത്തനം 1 വാക്യത്തിൽ പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അങ്ങനെ തീർച്ചയായിട്ടും യഹോവയുടെ ന്യായപ്രമാണം, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിതത്തിൽ നിഷ്കളങ്കതയോട് നേരോട് മുന്നേറുവാൻ നിനക്ക് സാധിക്കണം. നീ ഇന്നു മുതൽ അങ്ങനെ ജീവിക്കുമോ? നീ ഇതുവരെയും ദൈവപൈതലായി തീർന്നിട്ടില്ല എങ്കിൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം. അങ്ങനെ നിനക്ക് ദൈവപൈതലായി മാറാൻ കഴിയും. അതിന് യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു പാപിയാണെന്ന് യേശുവിനോട് ഏറ്റുപറയുക, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനുമാണ് കാൽവരി ക്രൂശിൽ രക്തം ചിന്തി യേശു മരിച്ചതെന്ന് വിശ്വസിക്കുക. ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞെ, നീ യേശുവിൽ വിശ്വസിച്ച് അനുസരണമുള്ളവനായി ജീവിക്കുവാൻ നീ തയ്യാറാണോ? ഒരു നിമിഷം നിൻ്റെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞാനീ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എൻ്റെ പിന്നാലെ ഏറ്റു ചൊല്ലുക. പ്രിയ യേശു കർത്താവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. എൻ്റെ പാപത്തിന് വേണ്ടി അങ്ങ് കാൽവരി ക്രൂശിൽ രക്തം ചിന്തി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്നെ അങ്ങയുടെ പൈതലാക്കി മാറ്റണമേ. അങ്ങയെ അനുസരിച്ച്, അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഓക്കെ കുട്ടുകാരെ, നന്നായി പഠിച്ച് യേശുവപ്പച്ചൻ്റെ മക്കളായി അനുസരണയുള്ള കുട്ടികളായി ജീവിക്കുക. ബായ്. തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ യേശുനാഥ കർത്താവെ, ഇന്ന് ഓൺലൈനിലെ കർത്താവെ, ക്ലാസ് ആയിട്ട് കർത്താവെ, കൂടുവാൻ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്ന കർത്താവെ. കർത്താവെ, CF കർത്താവെ, ഇങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ് പ്ലാൻ ചെയ്യുവാനായിട്ട് കർത്താവെ, നീ കർത്താവെ ശക്തി കൊടുത്തതിനായിട്ട് കർത്താവെ, നിന്നെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്ന കർത്താവെ. ഇന്ന് കർത്താവെ ഞങ്ങൾ പഠിച്ച പാഠങ്ങൾക്കായിട്ട് കർത്താവെ, പാട്ടുകൾക്കായിട്ട് കർത്താവെ, വാക്യങ്ങൾക്കായിട്ട് കർത്താവെ, എല്ലാത്തിനായി നിന്നെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്ന കർത്താവെ. ഇന്ന് ഞങ്ങൾ പഠിച്ചതുപോലെ കർത്താവെ, അനുസരണത്തിൽ ഊന്നി കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ദൈവത്തെയും അനുസരിച്ച് കർത്താവെ ജീവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, CF ഞങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, പഠിക്കുന്ന ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവർ പഠിക്കുന്നതെല്ലാം കർത്താവെ ഹൃദയസ്ഥമാക്കി കർത്താവെ, ജീവിതത്തിൽ കർത്താവെ അതുപോലെ പ്രാവർത്തികമാക്കുവാൻ തക്കോണം കർത്താവെ, നീ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടുത്ത ക്ലാസ്സിൽ കർത്താവെ കൂടി വരുവോളം കർത്താവെ, നിന്റെ കാര്യം ഞങ്ങളുടെ മേലെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.